ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തെ ഒരു പൗരനാണെങ്കിൽ നമ്മൾ ഇന്ത്യയിലെ നിയമവ്യവസ്ഥിതിയോടുകൂടി ഇന്ത്യയിലെ കീഴ്വഴക്കങ്ങളോടുകൂടി നിയമസംഹിതയോടൊക്കെ തന്നെ വിധേയത്വം പുലർത്തി ജീവിക്കേണ്ട ആളാണ്. നമ്മുടെ സർക്കാർ അത് ഏത് രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമല്ല ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്നതെങ്കിൽ പോലും നമ്മുടെ ഭരണാധികാരികൾ നമ്മുടെ രാജ്യത്തിൻ്റെ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടി നമ്മുടെ രാജ്യത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടി ഇംപ്ലിമെൻ്റ് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും ഒരു പൗരൻ എന്ന നിലയിൽ നമ്മൾ 100% നമ്മളെ അർപ്പിക്കേണ്ട ചുമതല, നമ്മൾ അതിനോട് സഹകരിക്കേണ്ട ചുമതലയുണ്ട്. നമ്മുടെ പൗരാവകാശങ്ങളിൽ ഒക്കെ തന്നെയും അത് പറയുന്നുണ്ട്. നമുക്ക് പൗരാവകാശങ്ങളുണ്ട്, പക്ഷേ എന്നാൽ പോലും നാടിൻ്റെ സമഗ്രമായിട്ടുള്ള പുരോഗതിക്ക് ക്ഷേമത്തിന് വേണ്ടി നമ്മുടെ ഭരണാധികാരികൾ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ കേൾക്കുന്നത് വളരെ നാളുകളായിട്ടുള്ള കീഴ്വഴക്കമാണ്. അങ്ങനെ അല്ലാത്തവർ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കാൻ അർഹരാണോ എന്ന കാര്യം തന്നെയാണ് നമ്മളിപ്പോൾ ചോദിക്കുന്നത്. കാരണം ഈ പൗരത്വ ഭേദഗതി നിയമം അല്ലെങ്കിൽ പൗരത്വ രജിസ്റ്ററുമായൊക്കെ ബന്ധപ്പെട്ടിട്ട് ചില ആളുകൾ ആവശ്യമില്ലാതെ കുറേ തെറ്റിദ്ധാരണകൾ പരത്തുകയാണ്. സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിലിരിക്കുന്ന ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകൾ ചില തരത്തിലുള്ള ഇത്ര അബദ്ധജടിലമായ പ്രസ്താവനകൾ നടത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഒന്നല്ലെങ്കിൽ രണ്ടു പേരെങ്കിലും ഒരു സമൂഹത്തിൽ 100 എടുത്താൽ തെറ്റിദ്ധരിക്കപ്പെടുമെങ്കിൽ അവർ ചെയ്യുന്നത് കൊടിയ രാജ്യദ്രോഹ കുറ്റമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്തരത്തിലുള്ള ഒരു ഓപ്പണായി അത്തരത്തിൽ ഒരു രാജ്യദ്രോഹ ദേശദ്രോഹപരമായ പ്രസ്താവനയുമായി എത്തിയിരിക്കുകയാണ് ബുക്കർ പ്രൈസ് ജേതാവായിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ക്രാഫ്റ്റഡ് എഴുത്തുകാരി എന്നൊക്കെ സ്വയം വിശേഷിപ്പിക്കുന്ന ഇടതുപക്ഷ ന്യൂനപക്ഷ ബുദ്ധിജീവികളുടെ അവരുടെ ഒരു കളിത്തോഴിയായിട്ടുള്ള അരുന്ധതി റോയ് എന്ന് പറയുന്ന ഒരു സാഹിത്യകാരി. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാഹിത്യ നൈപുണ്യത്തെ ഒന്നും പറ്റി നമ്മൾ അളക്കാൻ ആളല്ല. അവർ വലിയ വിഖ്യാതിയായിട്ടുള്ള എഴുത്തുകാരിയായിരിക്കാം, പക്ഷേ അവർ ഇന്ത്യ മഹാരാജ്യത്ത് താമസിക്കുമ്പോൾ അവർ ഇന്ത്യയിലെ നിയമവ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ഭരണകൂടം അവർ പറയുന്ന വ്യവസ്ഥിതിയുമായി ബന്ധപ്പെട്ട് അതിന് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് ചോദ്യം ചെയ്യാം, വിമർശിക്കാം. പക്ഷേ തെറ്റായ വിവരങ്ങൾ നൽകി രാജ്യപുരോഗതിയെ പിന്നോട്ടടിക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ നൽകണമെന്ന് ഇന്ത്യയിലെ ജനങ്ങളോട് ആഹ്വാനം ചെയ്യുന്ന തരത്തിൽ അത് ദേശദ്രോഹമാണ്. അത്തരത്തിലുള്ള ദേശദ്രോഹപരമായിട്ടുള്ള ആഹ്വാനങ്ങൾ നടത്തുന്ന അരുന്ധതി റോയ് ജയിലിൽ അടക്കപ്പെടേണ്ട ആൾ അല്ലേ എന്നതാണ് നമ്മൾ ഇപ്പോൾ ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകരോട് തന്നെ ചോദിക്കുന്നത്. കാരണം ജനസംഖ്യ കണക്കെടുക്കാൻ വരുമ്പോൾ തെറ്റായ വിവരങ്ങൾ നൽകണമെന്ന വിവാദ പ്രസ്താവനയാണ് അരുന്ധതി റോയ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ രാജ്യത്തിന്റെ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടിയാണ് നമ്മുടെ നാട്ടിൽ എത്ര ജനസംഖ്യ വർധനവുണ്ടായിട്ടുണ്ട്, ജനസംഖ്യയുടെ അനുപാതം എന്താണെന്ന് കണക്കാക്കുന്ന തരത്തിലേക്കുള്ള എല്ലാ സർക്കാരും വർഷങ്ങളായി തുടർന്നു പോയിട്ടുള്ള ചില ചില പ്രത്യേക സമയങ്ങളിൽ എടുത്തിട്ടുള്ള ഒരു സംഭവമാണ് ദേശീയ സെൻസസ്. നമുക്കറിയാം നമ്മുടെ ആളുകൾ നമ്മുടെ പൗരന്മാരുടെ വിവരാവകാശ പട്ടിക നമ്മുടെ പൗരന്മാരുടെ പട്ടിക നമ്മുടെ സർക്കാരിനല്ലാതെ പാകിസ്ഥാനിലെ സർക്കാരിന് കണക്കെടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അമേരിക്കൻ ഭരണകൂടത്തിനാണോ ഇന്ത്യയിലെ പൗരന്മാരുടെ കണക്കെടുക്കേണ്ട ചുമതല? ഇന്ത്യൻ സർക്കാർ അത്തരത്തിലൊരു കാര്യം ചെയ്യുമ്പോൾ ഇന്ത്യയിൽ തന്നെ താമസിക്കുന്ന ഒരുപക്ഷെ സോഷ്യലി ഒരു വലിയ അപ്പർ ക്ലാസ്സിൽ താമസിക്കുന്ന അരുന്ധതി റോയ് എന്ന ഒരു സാഹിത്യകാരി അവരെ പോലെയുള്ള ആളുകൾ പറയുകയാണ് മനഃപൂർവ്വം നമ്മൾ തെറ്റായ വിവരം നൽകണം, അത് രാജ്യദ്രോഹമാണ്, ദേശദ്രോഹമാണ്, ഇന്ത്യൻ നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ്. അങ്ങനെ വെല്ലുവിളിച്ചിട്ടുള്ള അരുന്ധതി റോയ് എന്ന വ്യക്തി അവരാരുമായിക്കൊള്ളട്ടെ അവരെന്തുമായിക്കൊള്ളട്ടെ അവരുടെ സമൂഹത്തിൽ എന്ത് സ്ഥാനമായിക്കൊള്ളട്ടെ, പക്ഷേ അവർ തുറങ്കിൽ അടയ്ക്കപ്പെടേണ്ട ആൾ തന്നെയാണ് എന്ന് ഞങ്ങൾ ഉത്തമമായി വിശ്വസിക്കുന്നു. കാരണം രാജ്യത്തിൻ്റെ നിയമസംഹിതയ്ക്ക് മുകളിൽ ആ നിയമസംഹിതയെ വെല്ലുവിളിച്ചുകൊണ്ട് രാജ്യത്തെ ഭരണകൂടത്തെ പബ്ലിക്കായി വെല്ലുവിളിച്ചുകൊണ്ട് ആ ഭരണകൂടം ഇംപ്ലിമെൻ്റ് ചെയ്യുന്ന സദുദ്ദേശപരമായ ഒരു തീരുമാനത്തെ അതുമായി സഹകരിക്കേണ്ട അവിടെ തെറ്റായ വിവരങ്ങൾ നൽകണമെന്ന് ആക്രോശിക്കുന്ന ഇത്തരത്തിലുള്ള അരുന്ധതി റോയിയെ പോലെയുള്ള കപട രാജ്യദ്രോഹികൾ ഇവർ ജയിലിൽ അടയ്ക്കപ്പെടേണ്ടവർ തന്നെയാണ്. അതിനെപ്പറ്റിയാണ് നമ്മൾ പരിശോധിക്കുന്നത്. കാരണം ദേശീയ ജനസംഖ്യ രജിസ്റ്റർ കണക്കെടുക്കാൻ വരുമ്പോൾ തെറ്റായ പേരും വിവരവും നൽകണമെന്ന ആഹ്വാനമായി എഴുത്തുകാരിയും ഇടത് ആക്ടിവിസ്റ്റുമായ അരുന്ധതി റോയ് രംഗത്ത് വന്നിരിക്കുന്നു. NPR അതായത് ദേശീയ പൗരത്വ പട്ടികയ്ക്ക് വേണ്ടിയുള്ള മുന്നൊരുക്കമാണ് ഈ ഒരു രജിസ്റ്റർ പൗരത്വ രജിസ്റ്ററുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെന്നും അവർ പറയുന്നു. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ സംസാരിച്ചുകൊണ്ടാണ് ഡൽഹിയിലെ കുറച്ച് അടവെച്ച് വിരിയിക്കുന്ന സ്നോബുകളെ വീണ്ടും ദേശദ്രോഹത്തിൻ്റെ ഒരു വലിയ വലിയ ആഹ്വാനം അവരോടുള്ള ഒരു ആഹ്വാനമായി അരുന്ധതി റോയ് ഈ ഒരു കാര്യം പറയുമ്പോൾ അവർ വെല്ലുവിളിക്കുന്നത് ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തെയാണ്, അവർ വെല്ലുവിളിക്കുന്നത് ഇന്ത്യയുടെ
രാജനൈതിക രാജനൈതികതയാണ് ഇന്ത്യയുടെ നിയമ സംഹിതകളെയാണ്. നമുക്കറിയാം NRC രാജ്യത്തെ മുസ്ലിങ്ങൾക്കെതിരാണെന്ന വിവാദ പ്രസ്താവനയും അതോടൊപ്പം തന്നെ അവർ നടത്തുന്നു. നമുക്കറിയാം പൗരത്വ രജിസ്റ്റർ എങ്ങനെ മുസ്ലിം വിരുദ്ധമാകും. ദില്ലി യൂണിവേഴ്സിറ്റിയിലെ ചില ഇടതുപക്ഷ മുസ്ലിം ആക്ടിവിസ്റ്റുകളെ മുന്നിൽ നിർത്തി ഇത്തരത്തിലുള്ള പ്രകോപനപരമായിട്ടുള്ള കാര്യങ്ങൾ അരുന്ധതി റോയ് വീണ്ടും പറയുമ്പോൾ കൃത്യമായും അവർ വെല്ലുവിളിക്കുന്നത് രാഷ്ട്രത്തെ തന്നെയാണ് എന്ന കാര്യത്തിൽ കൂടി നമുക്ക് വ്യക്തമായ സൂചന ലഭിക്കുന്നു. ഇതെല്ലാം ആസൂത്രിതമായ നീക്കങ്ങൾ, കേന്ദ്ര സർക്കാർ നടത്തുന്ന നീക്കങ്ങളാണെന്ന് അരുന്ധതി റോയ് പറയുമ്പോൾ അതിനെ ഇരു കൈകളും നീട്ടി ഭയങ്കര കയ്യടിയോടുകൂടി ഇടത് ദളിത് ആക്ടിവിസ്റ്റുകൾ മുസ്ലിം ആക്ടിവിസ്റ്റുകൾ സ്വീകരിക്കുന്നു. NBR വിവരങ്ങൾ ശേഖരിക്കാൻ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തുമ്പോൾ തെറ്റായ പേര് നൽകണം. എന്തൊരു ധാർഷ്ട്യമാണ് അവർക്കുള്ളത്. അവർ പരസ്യമായി വെല്ലുവിളിക്കുകയാണ് രാജ്യത്തിന്റെ നിയമ സംവിധാനത്തെ. നമ്മുടെ ഫോൺ നമ്പർ, ആധാർ, ഡ്രൈവിംഗ് ലൈസൻസ് എന്നിവ അവർ ചോദിക്കും. മേൽവിലാസം ചോദിക്കുമ്പോൾ 7RCR എന്നൊക്കെ പറയുകയെന്നും അരുന്ധതി റോയ് ആവശ്യപ്പെട്ടിരിക്കുന്നു. എന്താണ് അരുന്ധതി റോയ്, ഇന്ത്യൻ നിയമ സംവിധാനത്തിന്റെ മുകളിലാണോ അവരുള്ളത്? അവരുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന പുസ്തകത്തിലൂടെയൊക്കെ തന്നെ ഇന്ത്യയുടെ അഭിമാനം ലോകത്തിന് മുമ്പിൽ എടുത്തുകാട്ടിയ ഒരു വ്യക്തി എന്ന രീതിയിലൊക്കെയുള്ള ബഹുമാനം അരുന്ധതി റോയ് ഇത്തരത്തിലുള്ള ആവശ്യമില്ലാത്ത അബദ്ധജടിലമായ ഈ പ്രസ്താവനകൾ നടത്തി, ആഹ്വാനങ്ങൾ നടത്തി, രാജ്യദ്രോഹപരമായിട്ടുള്ള ആഹ്വാനങ്ങൾ നടത്തി കളയ ാണ് നമുക്ക് പറയാനുള്ളത്. പക്ഷെ ഒരു കാര്യമുണ്ട്, അരുന്ധതി റോയ് ആയാലും ആരായാലും ശരി, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മുകളിൽ ഒരു പ്രതിഷ്ഠ നേടാൻ വേണ്ടിയിട്ടുള്ള ഇത്തരം ചീപ്പ് പബ്ലിസിറ്റി, ഇത്തരം ചീപ്പ് കമന്റുകൾ എപ്പോഴും അറബിക്കടലിൽ തന്നെ എറിയപ്പെടേണ്ടതാണ്. നമുക്കറിയാം നമ്മുടെ രാജ്യത്തിന്റെ സുതാര്യമായ വികസനത്തിന് വേണ്ടി, സർവോന്മുഖമായ പുരോഗതിക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഇത്തരം പദ്ധതികൾക്കെതിരെ പരസ്യമായ കലാപാഹ്വാനം നടത്തുന്ന അരുന്ധതി റോയിയെ പോലെയുള്ളവർ ജയിലിൽ അടക്കപ്പെടേണ്ടവർ തന്നെയാണെന്നാണ് ഞങ്ങളുടെ പക്ഷം. ഇനിയും മറ്റുള്ള ഇതിൻ്റെ വിചാരണ, ഇതിൻ്റെ വിസ്താരം, അല്ലെങ്കിൽ ഇതിൻ്റെ ഇഴ കീറിയുള്ള പരിശോധനകളൊക്കെ തന്നെ നിയമവിദഗ്ധർ നടത്തേണ്ടതാണ്, ഭരണകൂടം നടത്തേണ്ടതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു തുടക്കം ഞങ്ങൾ ഇട്ടു തരുന്നു. കാരണം എന്താന്ന് വെച്ചാൽ പ്രേക്ഷകരാണ് ഇതിൽ തീരുമാനിക്കേണ്ടത്. ഇന്ത്യൻ ഭരണ വ്യവസ്ഥയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ മുകളിലാണോ അരുന്ധതി റോയ്? അരുന്ധതി റോയിയെ പോലെയുള്ള ആളുകളുടെ ഇത്തരത്തിലുള്ള ആഹ്വാനം വഴിതെറ്റിക്കുന്ന ചില സമൂഹങ്ങളുണ്ട്. ആ സമൂഹങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു കലാപാഹ്വാനമായി ഇതിനെ കണ്ട് അരുന്ധതി റോയ് ജയിലിൽ അടക്കപ്പെടേണ്ടവർ തന്നെയാണ് എന്ന് ഞങ്ങൾ പറയുന്നു. ഇനിയുമുള്ള തീരുമാനം ഞങ്ങൾ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് വിടുകയുമാണ്.